ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു ഫുഡ് ഐറ്റത്തിനെ പറ്റിയല്ല, മറിച്ച് ഈ കോവിഡ് കാലത്ത് നമുക്കേവർക്കും ഉപയോഗപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഒരു മാസ്ക് തയ്യാറാക്കാം. തയ്യൽ മെഷീൻ്റെ ആവശ്യമില്ലാതെ നമ്മൾക്ക് കൈകൊണ്ട് തന്നെ ഈ മാസ്ക് തയ്യാറാക്കാം. അതിന് ആദ്യമേ തന്നെ ഒരു ചെറിയ കഷ്ണം തുണിയെടുക്കുക. ഞാനിവിടെ എൻ്റെ മോളുടെ ടീഷർട്ടിൽ നിന്നുള്ള ഒരു ചെറിയ ക്ലോത്ത് പീസാണ് എടുത്തിരിക്കുന്നത്. കോട്ടൺ ക്ലോത്ത് പീസാണ് ഇതിന് അനുയോജ്യം. അത് നമുക്ക് വട്ടത്തിൽ മുറിക്കാൻ വേണ്ടി ഞാൻ 25 സെൻറ്റിമീറ്റർ ഉള്ള ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. തുണി വട്ടത്തിൽ മുറിച്ചതിന് ശേഷം അത് നമുക്ക് നടുക്കൂടെ മടക്കി മുറിച്ച് മാറ്റുക. തുണിയുടെ നല്ല വശം രണ്ടും അകത്താക്കി വീഡിയോയിൽ കാണുന്നത് പോലെ വെക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം ബാക്കി ഭാഗം തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആക്കിയിട്ട് ഓപ്പണായി കാണുന്ന ഭാഗം ഫുള്ള് തയ്ക്കുക. പിന്നെ നമ്മൾക്ക് ഈ കാണുന്ന ഹോളിൻ്റെ സൈഡ് രണ്ടും ചെറുതായി ഒന്ന് തയ്ച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഹോളിൽ കൂടി തുണിയുടെ നല്ല വശം വെളിയിലേക്ക് കൊണ്ടുവരാം. ഇതൊന്ന് ഷേപ്പ് ആക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാസ്കിന് ആവശ്യമായ 18 മുതൽ 20 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള 2 ഇലാസ്റ്റിക് എടുക്കാം. ഇലാസ്റ്റിക് എടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ വട്ടത്തിൽ കെട്ടിയിട്ട് മാസ്കിൻ്റെ രണ്ടറ്റത്തും ഈ ഇലാസ്റ്റിക്കുകൾ തുന്നിപ്പിടിപ്പിക്കാം. ഇനി നമുക്ക് മാസ്കിൽ ഈ കാണുന്ന ചെറിയ ഹോൾ ഉള്ളിടത്ത് ഒന്ന് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായി നമ്മളൊരു മാസ്ക് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ലോക്ക്ഡൗൺ കാലത്ത് നിങ്ങൾക്ക് ആവശ്യമായ മാസ്കുകൾ ഇതുപോലെ വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്നതാണ്. ഇത് വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാവുന്നതാണ്. താങ്ക് യു.